എന്താ പോയ പോലെ തന്നെ തിരിച്ചു വന്നിരിക്കുന്നേ? മുരളി, ഇവൻ രാമപുരത്തുകാരനാ. ഉരുപ്പടി വേണമെന്നും പറഞ്ഞ് എന്നെ അന്വേഷിച്ച് ശബരിമല വന്നിരുന്നു. ഇവൻ ആവശ്യപ്പെട്ട പോലെ എന്റെ ആരുമില്ല, അതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. കച്ചവടത്തെ കുറിച്ച് പറയാനാണെങ്കിൽ ഇങ്ങോട്ട് വരണം, അല്ലാതെ കല്യാണ പെണ്ണിന്റെ കൂട്ടം അങ്ങോട്ട് മാറുന്നാ മതിയോ? ഇങ്ങോട്ട് പാടും. വേണ്ട മുരളി, അവന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ തോന്നുകയല്ല. എന്നടാ നേരെ വെറുതെ പേടിപ്പിക്കുന്നേ? ഇത്രയും വർഷമായിട്ട് ഞാൻ കാണാത്ത ആളോ? വിളിക്കാവനെ. മുതലാളി നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളോട് പറഞ്ഞ ഇവൻ 10 ഉരുപ്പിടിക്ക് തുല്യോ നായരെ? ഇവനെ കൊണ്ട് വെറുതെ പള്ളിവാർഗം നിർത്തിയാൽ മതി. കനിവുള്ള ഭക്തന്മാരെല്ലാം കഴുത്തിലും കാലിലും കിടക്കുന്നവരെ ഊരി കൊടുക്കും. മുതലാളി, നിങ്ങൾ എന്താ വിചാരിച്ചേ? ഇവൻ ആരാന്നറിയാവോ? ഭയങ്കര പുള്ളിയാ. വേണമെന്ന് വിചാരിച്ചാലേ നമ്മളെ മുഴുവനായിട്ട് വിലക്ക് വാങ്ങും. അങ്ങനെയുള്ളവൻ എന്തിനാ ഇവിടെ വന്നത്? എത്ര കാശുണ്ടായാലും മോന്ത ഇതല്ലേ, അതുകൊണ്ട് കൂടെ കിടക്കാൻ ഒരുത്തിയും വരില്ല. സ്വാമിശരണം. അത് ശരി, ഇവന്റെ കൂടെ എവിടെ വന്ന് കിടക്കും? അത് അവനും അറിയാം മുതലാളി. അവന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ വരുന്നവള് അവന്റെ മുഖം മനസ്സിലാക്കാതെ, ആരാന്ന് പോലും അറിയാതെ ഇവന്റെ കൂടെ കാലം മുഴുവൻ കിടക്കണം. ഏതോ ഒരു പടത്തി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കോഴി കുരുടിയാണെങ്കിലും കറിക്ക് നല്ല രുചി വേണമെന്ന്. അതുപോലെയല്ലേ? അത് തന്നെയാണ് മുതലാളി. കഴിഞ്ഞ വർഷം മലക്കോവിൽ ഒരു കുരുടിയെ കണ്ടായിരുന്നു. നമുക്കതിനെ ഇവന്റെ കയ്യിൽ കൊടുത്തിട്ട് കാശ് മേടിക്കാന്നേ. എത്ര തരും? 2 ലക്ഷം? അയ്യോ മുതലാളി, എപ്പോഴായി പിച്ചക്കണക്കൊക്കെ ഒന്ന് മാറ്റാൻ പോകുന്നേ? 10 ലക്ഷം പറഞ്ഞിട്ടുണ്ട്. ഒരു ഉരുപ്പിടിക്ക് ഈ കാലത്ത് 10 ലക്ഷം ആര് തരും? ഒരുപാട് ആലോചിക്കേണ്ട മുതലാളി. ഇങ്ങനെ ഒരു ഭാഗ്യദേവത വരുമ്പോ വലത് കാലം വെച്ച് തട്ടിത്തെറിപ്പിക്കരുത്, കെട്ടിപ്പിടിക്കണം. കൈവിട്ട് പോയി കഴിഞ്ഞ് പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല മുതലാളി. ഞാൻ പറയാനുള്ളത് പറഞ്ഞേ. ഇനി നിങ്ങളുടെ ഇഷ്ടം. കാശ് കൃത്യമായിട്ട് തരുമല്ലോ അല്ലേ? അല്ലെ നിന്റെ കഴുത്തിറക്കും ഞാൻ. അതൊക്കെ കൃത്യമായിട്ട് തരും. പക്ഷെ കൊടുക്കുന്ന ഉരുപ്പിടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ ഇവൻ എന്ത് വേണമെങ്കിലും ചെയ്യും. കാശുണ്ട്, പോലീസ്, മന്ത്രിമാരങ്ങനെ വലിയ പിടിപാടാ. ജോലി ഉണ്ടാക്കല്ലേ. മുരുക,